നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായിടാ. നിനക്കൊരു ദിവസം കൊണ്ട് വന്നൂടെ? ഓ, എക്സാം പഠിത്തം ഇതൊന്നും എനിക്കില്ലാത്തതാണല്ലോ. എന്ത്, ഒരു ദിവസം വാ. പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. എനിക്ക് വല്ലാതെ സത്യമായിട്ടും നിന്നെ മിസ് ചെയ്യുന്നടാ. എന്തോ ഒരു ദിവസം പ്ലീസ് ഒരു ദിവസം കൊണ്ട് വാ. ടൗണിലെത്തിട്ട് എന്നെ വിളിച്ചാ മതി. വരോ നീ, പറ്റിക്കൂലല്ലോ. നീ ഇങ്ങനെ വെറും ഒരു പഠിപ്പിച്ചാവില്ല അവിനാശേ. ഫ്രണ്ട്സിന് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യ്. ഓ, ഒരു വലിയൊരു എഞ്ചിനീയർ. ഈ ഭൂലോകത്ത് നീ മാത്രമാണല്ലോ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിക്കുന്നത്. അന്റെ കമ്പ്യൂട്ടറിൽ എളിച്ച് നിക്കണ ആരാണ് നീ? പോനോടാ എന്റെ പഞ്ചാര മര്യാദക്ക് പറയടി. അതെന്റെ പുന്നാരമ്മ വഴക്ക് വന്നതാ നിന്നോട് ചാറ്റ് ചെയ്യുന്നതിന്. ഉമ്മ ഔട്ട്ഡേറ്റഡ് ആണ്, ഒരു പഴയ മ്യൂസിയം പീസ്. ഏയ്, പ്രായത്രക്കൊന്നായില്ല, എന്നാലും സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞ ആളൊരു പഴഞ്ചനാടോ. ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു പ്രൊഡക്റ്റ്. ആഹാ, ഇന്നാ തൽക്കാലം ബൈഡാ, സീ യു. ഡാഡിനെ പറ്റി ഓനോട് പറഞ്ഞത് എന്നെ മ്യൂസിയത്തിൽ വെക്കാനോ? കാഴ്ച ബംഗ്ലാവില് നാട്ടുകാർക്ക് കാണാൻ മാട്ടി. ഉമ്മ, ഞാൻ ഇവിടെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഉമ്മ എന്നെ വഴക്ക് പറഞ്ഞാല് അതും കേക്കൂലേ? അതെനിക്ക് നാണക്കേടല്ലേ. ആ അവിനാശ് എന്ത് വിചാരിച്ചിട്ടുണ്ടോ ഉമ്മാനെ പറ്റി? എന്നെ പറ്റി ഓൻ എന്ത് വിചാരിച്ചു? പുല്ല ഓളൊരു അവിനാശ്. ആ നാസത്തിനെ വിളിക്കാനോ കൊഞ്ചാനോ കൊയ്യാനോ നിന്നാലി. ആരാ എന്നോട് അതിനൊക്കെ പറഞ്ഞത്? അവിനാശിനെ പറ്റി അനാവശ്യം പറയരുത്. പറഞ്ഞാ എന്ത് ചെയ്യും? പറഞ്ഞാൽ എന്ത് ചെയ്യും? ചാറ്റ് ചെയ്യും. കൂടെ ഇറങ്ങി പോകും. പോവും. പോയാൽ എന്റെ മുട്ടുകാലി ഞാൻ തല്ലി വിട്ടാലോ. ഓരോരോ ചെക്കന്മാര് മീസയും താടി മടിച്ചിട്ട് പൗഡറും പൂസി മസിലും കാണിച്ചിട്ട് പെൺകുട്ടികളെ വളയ്ക്കാൻ വേണ്ടിട്ട് നടക്കാണ് ചെക്കന്മാര്. ഇഞ്ച റസിയ, ഈ ഇച്ചിരി വകതിരിവുള്ള കൂട്ടത്തിലാണെന്ന് ഞമ്മള് വിചാരിച്ച് ഈ അങ്ങാൻ ഇവന്റെ കൂടി അങ്ങാനെ ഇറങ്ങിപ്പോയാല് കൊല്ലും ഞാൻ എന്നെ റസിയ. പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യാനേ? മതം ഏതാണ്, ജാതി ഏതാണ് നോക്കാണ്ട് ഈ ഇറങ്ങിപ്പോവോ? മതം ഏതായാലും മനുഷ്യർ നന്നായ മതി എന്നാണല്ലോ നാരായണ ഗുരു. നാരായണനും ഗോപാലനും അങ്ങനെ പലതും പറയാ. അവിനാശിന്റെ ആൾക്കാർ പറയണം കേട്ട് ഈ ഇവിടുന്ന് പോയാലുണ്ടല്ലോ. ഓയ്, എന്റെ ഉമ്മ, നാരായണ ഗുരു അവിനാശിന്റെ ആളല്ല, കേരളത്തിന്റെ സാമൂഹിക പരിഷ്കർത്താവാണ്. എന്തായാലും അയാൾ എന്നോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിനാശന് മാണ്ടിട്ട് തന്നെയാ. എന്റെ ഉമ്മ, നിങ്ങൾക്ക് ഏഴാം ക്ലാസ് വരെയെങ്കിലും മര്യാദക്ക് പഠിക്കാൻ പോയിക്കൂടായിരുന്നോ? അതിനുള്ള വിവരങ്ങളും ഉണ്ടാവായിരുന്നു. എന്റെ വിവരത്തിൽ എന്തേക്കൊരു ഒരു കുഴപ്പമില്ല. ദയവായി ഈ വിവരം കൊണ്ട് എന്നെ നാറ്റിക്കരുത്. വാപ്പോ, പെണ്ണിന്റെ ഒരു നാക്കി. മൂസക്കായ് ഇങ്ങോട്ട് വരട്ടെ മോളെ. മൂസക്കായ് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കൂ. മോളെ ഏതോ അനാവശ്യത്തിനൊപ്പം കറങ്ങി നടക്കാണ്, ചാറ്റ് ചെയ്യാണ്. അനാവശ്യല്ല ഉമ്മ, അവിനാശ്. ഓൻ അവിനാശ് ഒന്നും അല്ല, ഓൻ അവിഞ്ഞ നാശാണ്. ഇതാണോ അന്റെ അവിനാശ്? ഓനെ ബൈക്ക് കണ്ടുപോയാല് പെരുത്ത മട്ടലെടുത്ത് അടിച്ച് നമ്മള് കൊല്ലിടും. എന്നാലോ ഈ വഴിക്ക് എന്താ, ഓന്റെ വഴിക്ക് ഞാൻ പോയിക്കോളാം. എന്തേ, അതിനു മുമ്പ് അന്നെ നമ്മള് കെട്ടിച്ചു. എന്റെ സമ്മതം ഇല്ലാണ്ട് ഇന്നെ കെട്ടിച്ചു വിടില്ലേ? അന്റെ സമ്മതം ആർക്കും ആണോ? മീൻകാരൻ മൂസന്നെ കെട്ടിയത് ഇഞ്ച സമ്മതം ഉണ്ടായിട്ടാ? പിന്നെ ഉമ്മാക്ക് ആരെ കെട്ടാനായിരുന്നു പൂതി? നരിക്കുനിയിൽ എസ് ടി ഡി ബൂത്ത് നടത്തുന്ന ബസീറിനെ കെട്ടായി. ഫോൺ ഇന്റർനെറ്റ് ബൂട്ടായി, അതിൻ്റെ അടുത്ത് കെട്ടിയോളായി, കുട്ടികളായി. എന്നാലും ഉമ്മാനെ പോലെ സമ്മതം ഇല്ലാണ്ട് കേട്ടാ എന്നെ കിട്ടൂല. അന്റെ അഫിനാസിന് ഈ പുരയിലേക്ക് നമ്മൾ അടുപ്പിക്കൂല. ഓ പിന്നെ ഈ കുടിച്ചു വാടക വീട്ടിലേക്ക് പാർക്കാൻ ഓൻ വരില്ലേ? ഒന്ന് പോ ഉമ്മ. അവസാനത്തെ കളിയാണ് കേട്ടോ. എന്റെ ഉപ്പ് അങ്ങോട്ട് വരട്ടെ മോളെ, അവന്റെ കളിയൊക്കെ ഞാൻ ശരിയാക്കി കൊടുത്തു. ഹായ് സൂരജ്, പറയ്. പണ്ടത്തെ ഏതോ കന്നിപ്പളുങ്കിന്റെ കല്യാണങ്ങൾ ഓർത്ത് കിടന്നോളിട്ടോ. വെടുത്തി കല്യാണപ്രായി വരുന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കില്ലല്ലോ. അനക്കാ കല്യാണപ്രായത്? അന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത് കൊല്ലായാലും പത്തോ? അല്ല, അനക്ക് ഇനിയും കല്യാണം വേണോ? അല്ല, കെട്ടിയാണെങ്കിൽ കെട്ടിക്കെട്ടോ, ഞമ്മക്ക് എന്തോസേയുള്ളൂ. കല്യാണം വേണ്ട, കുറ്റുസേ വേണ്ട. പത്ത് കല്യാണം കഴിച്ചതിന്റെ ദുരിതങ്ങള് നിങ്ങൾ ഒരൊറ്റ ആളെ കെട്ടിയപ്പോ ഞമ്മൾ അനുഭവിച്ചിക്കണ്. വെടി ഒരു പെണ്ണില്ലേ വളർന്നു വരുന്ന, ഓളെ കല്യാണക്കാരിയാണ് ഞമ്മൾ പറഞ്ഞത്. ഓള് വളർന്നു വരുന്നല്ലോ, വളരട്ടെ. വളർന്നു വളർന്നേ ഓള് വിളഞ്ഞങ്ങ് തൊളഞ്ഞിക്ക്. ഏതോ അവിനാശിന്റെ അപ്പുറം പോകുന്ന ഓള് പറഞ്ഞേ. ഓൻ എന്താ പണി? ഓൻ എഞ്ചിനീയർ ആണെന്ന് തോന്നി. എന്നാ പിന്നെ ഓള് ഓന്റെ കൂടെ പോയിക്കോട്ടെ.
നിങ്ങൾ എന്ത് വർത്താനം മനസ്സിൽ പറയണേ? മീൻ കച്ചവടത്തിനേക്കാൾ നല്ലതല്ലേ എഞ്ചിനീയർ പണി? മോള് മതം മാറി കല്യാണം കഴിച്ചാലി ഞമ്മക്ക് കുടുംബത്തെ സ്വൈര്യം ഉണ്ടാകുമോ? ഞമ്മക്ക് സ്വൈര്യം ഉണ്ടാവും. സ്ത്രീധനം കൊടുക്കണ്ട, ബിരിയാണി വെക്കണ്ട, പോത്തിനെ കോയിനെ അറക്കണ്ട. ഓ, ഒരു പെൺകുട്ടിന്റെ ഉപ്പാണ് അത്ര ഉപ്പ. ഉപ്പെല്ലാം നിന്റെ മോള് അറിയില്ല. പൈസ പതിനേഴ്, എത്രയും പെട്ടെന്ന് ഓളെ കയ്യ പിടിച്ച് വേറൊരാളെ കൈമേൽ ഏൽപ്പിക്കണോ? ഇപ്പൊ തന്നെ കൊല്ലങ്ങള് പോയി. കല്യാണ പ്രായം 16 ആക്കിയില്ലെങ്കിൽ പെൺകുട്ടികൾ വൈ പയച്ചു പോകുന്ന വിവരമുള്ളോല് പറയുന്നെങ്കിൽ കേട്ടില്ലേ? ആ പിന്നെ 16 നിക്കാഹ് നടന്നില്ലെങ്കിൽ പെൺകുട്ടികൾ അങ്ങോട്ട് വൈയറ്റ് പോവല്ലേ? ഈ കല്യാണം കഴിഞ്ഞോര് എത്ര ആള് വൈ തെറ്റി പോകുന്നുണ്ട് പത്തു? ഓ, അന്നപ്പ നിങ്ങളോക്കിപ്പോളൊന്നും നിക്കാഹ് നടത്തണില്ല. ഓളെ പഠിത്തൊക്കെ കഴിഞ്ഞ് ഓക്കെ ഒരു പണിയൊക്കെ കിട്ടി, എന്നിട്ട് നമ്മള് നിക്കാഹ് നടത്തു. അപ്പൾക്ക് നിങ്ങളെ മൂക്കില് പഞ്ഞി വെക്കേണ്ടി വരും മനുഷ്യ. ഇപ്പൊ തൽക്കാലം ചെവിട്ടില് രണ്ട് പഞ്ഞി വെച്ചാൽ എനിക്ക് സുഖമായിട്ട് കിടക്കേനി. അല്ല, ഉപ്പാണത്രേ ഉപ്പ. ഉപ്പും ചാക്ക് കിടക്കണ മാറി അങ്ങ് കിടന്നോളി. ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു മനുഷ്യ മീൻകാരി. ഹായ് അവിനാഷ്. ഇല്ലടാ, ഞാനൊന്നില്ല. ഞാനേ കുറച്ച് ഫോട്ടോസ് വാട്സപ്പില് ഷെയർ ചെയ്യാം. നീ നോക്ക്, ഞങ്ങൾ ഊട്ടിയിലേക്ക് ട്രിപ്പ് പോയപ്പോ എടുത്ത ഫോട്ടോസാ. നീ ഒന്ന് നോക്കി നോക്ക് ആ ഫോട്ടോസ്. ആ ഫ്രണ്ട്സിന് ഹായ് കേക്ക്, ബിസ്ക്കറ്റ്, ഇതെന്താ? ഹായ് സാതാട വെക്കേ, ഇപ്പളല്ലേ പുട്ടും കടലയൊക്കെ വെട്ടി മിണിഞ്ഞത്? തനക്കല്ല. പിന്നെന്തിനാ ഇതൊക്കെ മുമ്പ് കൊണ്ടുവച്ച് കൊതിപ്പിക്കുന്നേ? ഉമ്മർത്തെ രണ്ടാൾക്കാർ വന്നിക്ക്, ഇതാ ചായ എടുത്ത് ഓൽക്കാട്ട് കൊണ്ട് കൊടുക്ക്. ഉമ്മന്നെ കൊണ്ട് കൊടുത്താ മതി. ഇത് അന്നെ കാണാൻ വന്നോല. എന്നെ കാണാനാ? എന്തിന്? അന്നെ പെണ്ണ് കാണാൻ വന്നോല. ആര് വന്നാലും ഇന്നപ്പൊ കാണാൻ പറ്റൂല. ആരെങ്കിലും പറഞ്ഞിട്ടാണോ അന്റെ ഉപ്പ എന്നെ കാണാൻ വന്നത്? ആരായാലും ഇന്നപ്പ കാണാൻ പറ്റൂല. കാണാണ്ട് കയ്യ എന്താ മാഞ്ഞു പോയോ? സത്യം പറ. ഉമ്മ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ? ചമ്മോളെ, ഉമ്മനെ നാണം കെടുത്തല്ല. ഈ ചായ എടുത്ത് ഓൽക്ക് കൊണ്ടുപോയി കൊടുക്കേ. ഓ, ഒരു ചായ കൊടുത്തോണ്ടൊന്നും നിക്കാതെ നടക്കൂലല്ലോ. കൊടുക്കേ. മോള് സ്കൂളിലേക്ക് അയക്കല്ലേ? അല്ല, ആശുപത്രിയിലേക്ക. അവിനാഷ്, ആ നീ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നാ മതി. നമുക്ക് ഗൈനക്കോളജിസ്റ്റോ? കുട്ടി എന്താ പഠിക്കുന്നത്? പ്ലസ് ടു. ഇനിയും പഠിക്കണമെന്നുണ്ടോ? വേണ്ട, എനിക്ക് നിക്കാഹ് കഴിക്കണം നമ്പൂതിരി. കുട്ടിയോടും കുട്ടിയോടും ഒക്കെ കൊറേ കാലം ഇങ്ങനെ കഴിയണം. എത്രയും പെട്ടെന്ന് നിക്കാഹും കഴിക്കണം. അയിന് പറ്റിയ ചെക്കരയും കൊണ്ടല്ലേ ഞമ്മള് വന്നിരിക്കുന്നേ. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു പണിയില്ലാണ്ട് കെട്ടുകളുടെ ജലവന് ജീവിക്കാന്ന് വിചാരിച്ചില്ല എന്റെ അസ്കറേ. ഓരോരോ കടയിൽ നിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് സ്ഥിരമായിട്ട് ഇരുന്നൂടെ? അല്ല, നിങ്ങൾ ഈ കുട്ടിക്കൊന്നും തിന്നാൻ കൊടുക്കില്ല. അല്ല, എന്തേനു? അല്ല, വരുന്നവർക്കെല്ലാം കൂടി തിന്ന് തീർക്കുന്നുണ്ട്. അതൊക്കെ പൈച്ചിട്ടേക്ക്, നിങ്ങൾ ഇതാ ഇത് പിടിച്ചോളി. അത് ശരി, അതൊക്കെ ഉമ്മാന്റെ പണിയായിരുന്നല്ലേ. ഇക്ക പോവാണോ? ആ ഇക്കാൻ എനിക്ക് പെരുത്തി ഇഷ്ടായിട്ടുണ്ട് കേട്ടോ. ഇക്കാന്റെ ഇന്ത്യൻ നിക്കാഹ് നാളെ തന്നെ ആക്കിയാൽ എന്താ ഉമ്മ? ഇനിയും ബൈക്ക് ഞമ്മളില്ല. മീൻകാരൻ മൂസാന്റെ നേരും നെറിയും മോപ്പും ഉണ്ടാവും വിചാരിച്ച ഞമ്മളി പണിക്കിറങ്ങി. അത് ഇങ്ങനെയായി. എടുക്കടോ വണ്ടി. അല്ലോ, മമ്മൻ കയ്യെ പോയല്ലേ. പുറേ കേറി വരുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറിക്കൂടെ എനിക്ക്? ഇങ്ങനത്തെ ആൾക്കാരെ പുറയിലേക്ക് കയറ്റാണ്ടിരിക്കാനുള്ള മാന്യത ഉമ്മക്ക് കാട്ടിയാൽ എന്താ? ഓഞ്ച പഠിച്ചോനെ, ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം കൂടി തല തെറിച്ച് പോയല്ലോ. അയ്യോ, ഇക്ക പോലെ. അയ്യോ, ഇക്ക പോലെ. Oh
നിങ്ങളെ മോള് ഇതുവഴി അങ്ങനെ പോന്നെ ഞമ്മള് നോക്കി നിക്കേ. അതിന് ഈ ഞമ്മളെ മോള് പോണെ നോക്കിക്കണ്. അല്ല ഞമ്മള് ആ വളർച്ച കാണേ. ഏ ഞമ്മളെ പെൺകുട്ടികൾ ഒത്ത പെണ്ണുങ്ങളായി മാറുകയാണ്. ഓള് വളർന്ന് വരികയാണ് മൂസക്ക. കുട്ടികളാകുമ്പളേ വളരും വലുതാവും. അല്ലാണ്ട് ഏത് കാലം കുട്ടികളായിട്ട് നിക്കോ? അല്ലെങ്കിൽ എന്റെ മോള് വളരുന്നതിന് എനിക്കെന്താണ്ടോ? കുട്ടിക്ക് കല്യാണ പ്രായമായി മൂസക്ക. ഓളോടുള്ള വാത്സല്യം കൊണ്ട് നിങ്ങളത് മറന്നുകൊടുത്ത്. ഇങ്ങക്ക് ഇപ്പൊ ഓളൊരു കുട്ടിയാണ്. ഓളെ കല്യാണക്കാരൻ ഞമ്മൾ നോക്കിക്കോളൂ. അത് മമ്മത് നോക്കണ്ട. അത് മൂസക്ക മാത്രം നോക്കിയാ പോരാ. പ്രായമായ പെൺകുട്ടികളെ കല്യാണോ അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. അത് ഞമ്മൾ പോലത്തെ ബ്രോക്കർമാരെ ഒരു സാധ്യതയാണ്. ഓളപ്പത്തൽക്കാലം നിക്ക കേൾപ്പിക്കാൻ ഞമ്മൾ ആലോചിച്ചിട്ടില്ല. നിന്റെ മൂസക്ക ഇപ്പോഴാണ് അതിന് അവസരം. അത് നിങ്ങൾ കളഞ്ഞു വിൽക്കരുത് കേട്ടോ. മൈസൂരിലെ പട്ടാണി കുടുംബത്തിൽ നിന്നാണ് ആലോചന വരുന്നത്. വലിയൊരു ബിസിനസ്സുകാരെ റഷ്യക്ക് മാനം മുട്ടുന്ന ബംഗ്ലാവ് താമസിക്ക. അടുക്കള പണി എടുക്കണ്ട. അപ്പൊ അന്നോടല്ലോടോ ഞമ്മള് പറഞ്ഞത് ഓള് പഠിച്ചിട്ട് ജോലിയൊക്കെ കിട്ടിയതേ കല്യാണം കഴിപ്പിക്കുള്ളൂ എന്ന്. പൊരയിലേക്ക് സൗഭാഗ്യം കേറി വരുമ്പോ പുറങ്കാല് കൊണ്ട് തട്ടി കളർന്ന് മുസക്ക. ഏത് സൗഭാഗ്യം അപ്പൊ ഞമ്മളെ പൊരയിലേക്ക് കയറി വന്നത്? തീരങ്കപട്ടണം, കൊള്ളഗിരി, ചാമരാജനഗർ, കല്യാണഗിരി, അങ്ങനെ മൈസൂരിന്റെ പല ഭാഗത്തുനിന്നുള്ള പട്ടാണി കുമാരന്മാർ. അവരിൽ ഒരാളാണ് മൂസക്കാക്ക് ഭാഗ്യമായിട്ട് വരുന്നത്. കുറഞ്ഞ സീതനം, കുറഞ്ഞ കല്യാണ ചെലവ്, റസ്യ രക്ഷപ്പെടും. ഒപ്പം മൂസക്ക് മൈസൂർ കല്യാണത്തിനെ പറ്റിട്ടേ നമ്മൾ ഒരുപാട് കേട്ടിക്കണം. പാവപ്പെട്ട പെൺകുട്ടികളെ മൈസൂരിന്റെ ചെറിയിലെത്തിക്കുന്ന കാര്യമല്ലത്. ഞമ്മളൊരു സേവനല്ലേ മൂസക്ക ചെയ്യുന്നത്? പാവപ്പെട്ട പെൺകുട്ടിയൊക്കെ ഒരു കൈ സഹായം. ഞമ്മളെ മോളെ നിക്കാഹ് എപ്പ നടത്തണം ഞമ്മൾ നിശ്ചയിക്കും. ഇനിയും മൈസൂർ കല്യാണത്തിന്റെ പേരും പറഞ്ഞ് ഈ ബൈ വന്നാണ്ടല്ലോ മമ്മതെ. ഈ വിവരം അറിയും. ആ വിവരമില്ലാത്ത പൊരയിലെ ഇക്കച്ചവടം നടക്കും. ആ മീൻ കട്ടിയ പേപ്പർ പോലും വായിക്കാൻ ശീലമില്ലാത്ത ഏതെങ്കിലും പേരെ പോയി നോക്കാം. പറഞ്ഞ പോലെ നമ്മുടെ റസിയാക്ക് പറ്റിയാണ്. ഓനിച്ചിരി വയസ്സധികല്ലേ? 10 or 15 വയസ്സ് കൂടുതൽ നല്ല ഇനത്താത്ത ജീവിത പരിശീലിയാതെ കല്യാണം കഴിച്ചിട്ടാ കാര്യം? രണ്ടെണ്ണത്തിന് കൂടി കുട്ടികളി കളിക്കാനോ? നാലുപ്പഴത്തെ പെൺകുട്ടികളല്ലേ റസിയക്ക് പിടിക്കുമോ എന്ന സംശയം. ഈ ബന്ധം ശരിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ട് സെക്യൂർ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാ പണി. ഈ നാട് മുഴുവൻ അവന്റെ കയ്യിലാ. കണ്ട കണ്ട പെണ്ണ് കാണാൻ വന്നിട്ടേ പറമ്പില അവന്റെ കണ്ണ്. അയ്യോ കൊണ്ടുവന്ന ആലോചന പറഞ്ഞാലി ചെലപ്പോ മുസക്കായി സമ്മേ. ഓന് കുട്ടീനെ ഇഷ്ടപ്പെട്ട സംഗതി ഓക്കെ. അവൻ നല്ല സുക്കൂറേ പ്രശ്നോ. റസിയക്ക് ഓനെ ഇഷ്ടപ്പെടണ്ടേ? നിങ്ങൾ റസിയാനെ വിളിക്കി, പെണ്ണ് കാണാൻ വന്നാന്ന് പറയണ്ട. മാമി ഒരു ഫ്രണ്ടും കൂടി വന്നിട്ടെന്ന് പറഞ്ഞാ മതി. അതെ കെട്ടിത്തിരിച്ചൊരു പ്ലോട്ടാക്കിയാ നല്ലൊരു സംഖ്യ കിട്ടും. നമുക്കും ചോദിച്ചോക്കില്ല സുക്കൂറേ. നമ്മളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നമ്മളിപ്പോ എന്തിനാ വന്നേ? ആ സ്ഥലം കാണാൻ. അല്ലട പൊട്ട പെണ്ണ് കാണാന്. ആ എങ്കിൽ പെണ്ണാണ്, നമുക്ക് കണ്ടറിയാം. എന്നാ വാ പോവാം. നല്ലോണം ഈ പറമ്പ് നിങ്ങളതാണോ അതല്ല കുടുംബക്കാരുടെ ഷെയറുണ്ടോ? അല്ല ഞങ്ങൾ ഇവിടെ വാടകക്കാ. ഇത് ദിവാകരേട്ടന്റെ പറമ്പും പോരിയാ. അപ്പോ എങ്ങനെ സംഗതി ശരിയാവും? എന്റെ ബിസിനസിന്റെ ഭാവി എനിക്കത് വിപുലപ്പെടുത്തണ്ടോ? കുറച്ച് ഭൂമിയുള്ള കുടുംബാന്നല്ലേ ശുക്ര നീ പറഞ്ഞത്? അങ്ങോട്ട് നോക്കി, ഇഞ്ചെ വകയിൽ കുറച്ച് സ്ഥലം നിരക്കിന് ചാൽപ്രായിലുണ്ട്. പിന്നെ കുറച്ച് മൂസക്കായന്റെ വക കൊണ്ടോട്ടിയിലും ഉണ്ട്. ഇത് രണ്ടും കൂടി വിറ്റിട്ട് കോഴിക്കോട് വലിയൊരു പറയുമ്പോണ്ടെ പേരിൽ ഇങ്ങോട്ട് എഴുതി തന്നു. വേറെന്തൊക്കെയാ വേണ്ടത്? പൊന്നും പണക്കും വേണ്ടേ? അത് പിന്നെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ആ കാര്യത്തിൽ ഞാനൊരു പുരോഗമനവാദിയാ. പിന്നെ 10 രൂപ പവനും 4-5 ലക്ഷം രൂപ കിട്ടിയാ മതി. ഞാനൊക്കെ ശ്രീധനായിട്ട് വേണ്ട, ഒരു നാട്ടു നടപ്പ്. എന്താടാ ശുക്രേ?
50 പവനും 50 ലക്ഷവും പിന്നൊരു ഓടി കാറുമാണ് എന്റെ ഉപ്പ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അത് സ്വീകരിക്കാൻ ഇക്കയ്ക്ക് വിരോധം ഉണ്ടാവില്ലല്ലോ. സംഗതി ഞാനൊരു പുരോഗമനവാദിയൊക്കെ ആണെങ്കിലും വീട്ടുകാർ കുട്ടിക്ക് കൊടുക്കുന്നത് അത് വേണ്ടെന്ന് ഞാൻ പറയൂല. ആ പറഞ്ഞവർക്കത് ഇഷ്ടാവൂല. വാത്സല്യം കൊണ്ട് കൊടുക്കുന്നതല്ലേ, നമ്മളേലുമില്ലേ ഈ വാത്സല്യം എന്ന വികാരൊക്കെ. അളിയനോ, അളിയപ്പ ഇടക്കിടക്ക് കേറി വരണ്ടല്ലോ ഈ പാവം മീൻ കച്ചവടക്കാരന്റെ പേരില്. ഇനിയിപ്പോ എന്ത് പുതിയ ബിസിനസ്സാ ഇവിടെ നടത്താൻ പോണു സുക്കൂറേ? ആ ഇത് വലിയ ബിസിനസ്സാ, ലക്ഷങ്ങൾ മറയുന്ന ബിസിനസ്. കമ്മീഷനായി കയ്യിലെത്തുന്നത് ലക്ഷങ്ങളാ. എന്ത് ബിസിനസ് എല്ലാം വേണ്ടില്ല സുക്കൂറേ, അതിന് ഞമ്മളെ വരെ നടക്കൂല. ഞാനും എന്റെ ചെങ്ങായി സെക്യൂർ കൂടി വഴിക്ക് പോകുമ്പോ ഇങ്ങോട്ട് കേറിയതാളിയാ. ഇയാൾക്ക് മീൻ കച്ചവട പണി. ഇയല്ലേ പറഞ്ഞ ഫിഷറീസിലെ സ്റ്റാഫാണ്. ഈ ഫിഷറീസ് എന്ന് പറയുന്നത് മീൻപിടുത്തമായി ബന്ധപ്പെട്ട വകുപ്പാണല്ലോ. മീൻ കച്ചവടക്കാർ അതിന്റെ ഭാഗമാണല്ലോ. ഞമ്മളെന്തോ വലിയ സംഭവം എന്ന് അളിയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലേ. ഓനെന്തോ കാര്യം നേടാൻ വേണ്ടിട്ടാ. ഞമ്മള് പാവം മത്തി മാത്തിയൊക്കെ വിറ്റെടുക്കണ ഒരു പാവം മീൻ കച്ചവടക്കാരനാ. മീൻ വിറ്റ് വരുന്ന ബയ്യാ, സംശയന്റെ മണം നോക്കി, നല്ല മണുണ്ടോ? അന്ന് ഇവിടുത്തെ കുട്ടി ഒരന്തവും കുന്തുമില്ലാത്ത ഭർത്താനും പറഞ്ഞോട്ടാ ഞമ്മക്ക്. എന്നാലും നിങ്ങൾ അങ്ങനെ ഇട്ടേച്ച് പോകാൻ നമ്മൾ കൊണ്ട് പറ്റൂലോ. ഇത് നല്ല ബെസ്റ്റ് ബന്ധാ. ചെക്കന്റെ പേര് അങ്ങ് തലശ്ശേരിയില. നല്ല തറവാടിത്തുള്ള കുടുംബം. ഓന്റെ മുഖം നോക്ക്, എന്തൊരു വർക്കത്താണ്. അലോൻ എന്താ പണി? കടിക്കുന്ന നായ്ക്ക് എന്തിനാ തല? ഓൻ എന്തിനാ പണി? റസ്യാൻ ഇട്ട് മൂടാൻ പൊന്നുള്ള കുടുംബത്തിലല്ലേ ഓൻ ജനിച്ചത്. പാത്തുമ്മ പോയിട്ട് റസ്യാനെ കേട്ടോ. എന്താ വലിയ കുടുംബത്തിനായതിന്റെ പേരില് അതിനനുസരിച്ചുള്ള പൊന്നും പണം കിട്ടല്ലോ അല്ലേ? പണി വാളി. അത് മതി, അത് മതി. ഉമ്മ ഇത് അവസാനത്തെ കേട്ടോ, ഇനി ഈ കുരങ്ങ കളിക്ക് നിൽക്കാൻ എന്നെ കിട്ടൂല. നല്ലോണം നോയിക്കൊണ്ടാ. എന്റെ പേര് ഫൈസൽ. ഞാൻ എം ബി എ കഴിഞ്ഞ് സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുക. ബിസിനസിന്റെ ആവശ്യത്തിനായി അടുത്ത മാസം ഞാൻ ദുബായിലേക്ക് പോകും. അതിനു മുമ്പ് കല്യാണം വേണമെന്നാ ഓൻ പറയുന്നു. ഞാൻ അതിനോട് ആലോചിച്ചിട്ട് വിവരം പറയാ. വീട്ടിൽ ഉമ്മാക്ക് ഭയങ്കര നിർബന്ധം, പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം. അതുകൊണ്ട് ഈ മാസം തന്നെ കെട്ടിക്കളയാന്ന് ഞാൻ ഉമ്മാക്ക് പറഞ്ഞു. മക്കളായാലി ഞാൻ റസീനോട് എപ്പോഴും പറയുന്നുണ്ട്. കുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോ, എന്നിട്ട് മമ്മദ് ഖാൻ അറിയിച്ചാ മതി. ഓള് ഞമ്മളെ കുട്ടിയല്ലേ? ആരെ കുട്ടി? അല്ല ഉമ്മളെ കുട്ടിയല്ലേ? കുട്ടി ഓളി കല്യാണത്തിന് റെഡി. ഇതാ സെക്കൻഡ് ഒരു ഫോട്ടോ. വെറുതെ കുത്തിരിക്ക് മോക്കിങ്ങനെ കണ്ട് കിനാക്കാണാലോ എന്ന് വിചാരിച്ചെടുത്തതാണ് മമ്മദ് കൈ. അതിനൊക്കെ വഴിയുണ്ട്. ലാപ്ടോപ്പ്, മൊബൈൽ, വാട്സാപ്പ്, കിഡ്സാപ്പ് അങ്ങനെ എന്തൊക്കെ വഴിയുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി. പഞ്ചാരന്റെ സുഖമുണ്ടോ? നിങ്ങക്ക് സുഖമൊന്നുമില്ലല്ലോ. പഞ്ചാര കണ്ടമാനം തിന്നണ്ടോ? അനക്ക് ഇഷ്ടമില്ലേ മോളെ? ഉമ്മ ഇപ്പോഴൊന്നും കല്യാണം വേണ്ട, പ്ലസ് ടു കഴിഞ്ഞിട്ട് മതി. ഉള്ളൊരു നാണോ ചെക്കനൊക്കെ ഇഷ്ടായി. പാത്തുവോ വന്ന ആലോചനയൊക്കെ നല്ലൊക്കെ തന്നെയേനി. പക്ഷെ ഒരു മാസത്തിനിടയ്ക്ക് ഒരു നിക്കാഹ് നടത്തുക പറഞ്ഞാല് ആ ഒക്കെ അങ്ങ് നടക്കൂ. നരിക്കിനിയിലെ സ്ഥലം വിറ്റിട്ട് ഊക്കുള്ള പൊന്നു മാങ്ങ, അതിനുള്ള ഏർപ്പാടൊക്കെ ഞമ്മൾ ചെയ്തുക്ക്. എന്നാലും ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോ ഇടിപിടി നടത്താൻ പറ്റൂലല്ലോ. അതും നോക്കിയും കണ്ടു അന്വേഷിച്ചു നേരം വണ്ണൊക്കെ നടത്തണ്ടേ? വെറുതെ മന്ന് കേറി ഭാഗ്യത്തിനങ്ങൾ തട്ടിക്കളിയല്ലേ. നമുക്ക് എന്തുണ്ടായിട്ടാ? സ്വന്തമായിട്ട് ഒരു പൊരണ്ടോ? പിന്നെ ആലോചിക്കാൻ നിന്നാതാ വിനപ്പോലൊരു ചെക്കൻ നിങ്ങൾ കിട്ടുവോ? മാത്രവും അല്ല വിനോക്ക് ഇഷ്ടായിക്ക്.
എന്നാ പിന്നെ നാളെ രാവിലെ തന്നെ പിയാപ്പിളന്റെ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറയാലേ. പിന്നെ അല്ലാണ്ട് ഈനൊക്കെ നേരം വയ്ക്കി നിക്കണോ? പെണ്ണിതാ പൊരേ കുത്തിരിക്കൂട്ടോ. നോക്കി ഈ ലേതാ നല്ലേ? ആ രണ്ടും ഒന്നും ആണ്ടി. ഏ കളർ മാറ്റിയതാ? ഉപ്പ ആ സ്ഥലം വിറ്റ് കിട്ടിയ പൈസയെ കൊണ്ട് ഞമ്മക്ക് പൊന്നെടുക്കാൻ പോണോ? ആ നരിക്കിനെ പവിയത്ത് തന്നെ പോകാ. ആടുള്ള സൊറാക്കത്തിന് നിങ്ങൾ പരിചയമില്ലേ? ഓനോട് പറഞ്ഞിട്ട് പണിക്കൂലിയൊക്കെ കുറച്ച് മാങ്ങ. ആ ആ നിക്കാ ഹിമാസ് 25 എന്നെയാണി. പുയ്യാപ്പിളന്റെ പൊറുക്കാരോടൊക്കെ ഞമ്മൾ വിവരം പറഞ്ഞിക്ക്. ആ ബിരിയാണി പിന്നെ കുഞ്ഞക്കായും നസക്കായും ഒക്കെ ആയിട്ട് വെക്കയിക്കൂ. സൂറേനെ കല്യാണത്തിന് പോലെ ലൈൻ വെച്ചിരുന്നിട്ട് എന്തായാലും ഒരു മോശം. ഉപ്പായൊക്കെ ഞമ്മക്ക് സോബ ടെസ്റ്റൽസ് തന്നെ എടുക്കാം. ഇതാണ് ഇഞ്ച മോളെ പുയ്യാപ്പിളെ ഞാൻ കണ്ടുപിടിച്ചാണ്. ഒരു അഞ്ചാറ് പത്രം കൂടി കൊണ്ട് വാങ്ങിക്കൊണ്ടുവരി. കണ്ടുപിടിച്ച പുയ്യാപ്പിളന്റെ ഗുണഗണങ്ങൾ നോക്കിക്കോ. വിവാഹ തട്ടിപ്പ് വീരൻ, പോലീസ് പിടി, ബിസിനസ്സുകാരൻ ചമഞ്ഞ് വിവാഹ തട്ടിപ്പ് നടത്തിയ ആളെ ഷാഡോ പോലീസ് പിടികൂടി, കണ്ണൂർ പഴയങ്ങാടി സ്വദേശി നാസർ എന്ന നിയാസ് 34 വയസ്സാണ് അറസ്റ്റിലായത്. നാലാം ഭാര്യയുടെ പരാതിയെ തുടർന്നാണ് ഇയാൾ അറസ്റ്റിലായത്. അഞ്ചാം ഭാര്യയോടൊത്ത് തലശ്ശേരിയിൽ താമസിക്കുകയായിരുന്നു. വേങ്ങേരി സ്വദേശിനിയുമായി ആറാമത്തെ കല്യാണം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു നാസർ. എന്തൊക്കെ പേരനിവന് നിയാസ്, നാസർ, റഫീഖ്.